ഗൾഫ് വാർത്തകളിലേക്ക്. ഇന്റർനാഷണൽ ഫൈൻ ഫുഡ് ഫെസ്റ്റിവൽ ദുബായിൽ സമാപിച്ചു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള വ്യത്യസ്ത ഭക്ഷ്യവിഭവങ്ങളാണ് മേളയിൽ നിരന്നത്. ദുബായിൽ ഇതാദ്യമായാണ് ഇന്റർനാഷണൽ ഫൈൻ ഫുഡ് ഫെസ്റ്റിവൽ സംഘടിപ്പിക്കുന്നത്. ദുബായ് മൈതാനിലെ ഗ്രാൻഡ് സ്റ്റാൻഡിലായിരുന്നു പ്രദർശനം. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള വ്യത്യസ്ത ഭക്ഷ്യവിഭവങ്ങൾ മേളയിൽ നിരന്നു. വിവിധതരം ജാമുകൾ, മധുരപലഹാരങ്ങൾ, തേൻ, ബ്രെഡുകൾ തുടങ്ങിയവയെല്ലാം പ്രദർശനത്തിൽ. ഇതുപോലത്തെ ഒരു പ്രോഗ്രാമിലേക്കാണെന്നുണ്ടെങ്കിൽ ഒരുപാട് കസ്റ്റമേഴ്സിനെ നമുക്ക് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഈ സാധനം നമുക്ക് ടേസ്റ്റ് ചെയ്യുന്നുണ്ട്. നമുക്ക് ഒരുപാട് റീറ്റെയിൽസിലൊക്കെ നല്ല സെയിൽ, നല്ല ഇംപ്രൂവ്മെന്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. യു എയിൽ നിന്നുള്ള ഓർഗാനിക് ഉൽപ്പന്നങ്ങളും ഉണ്ടായിരുന്നു. പഴം, പച്ചക്കറികളും മത്സ്യങ്ങളും അടക്കമുള്ള ധാരാളം ഭക്ഷ്യവിഭവങ്ങൾ. നിരവധി സന്ദർശകരാണ് പ്രദർശനത്തിന് എത്തിയത്. I think it's excellent. I think it's the best exhibition, the best event I have been in Dubai so far. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള നിർമ്മാതാക്കളും വിതരണക്കാരുമെല്ലാം പ്രദർശനത്തിൽ പങ്കാളികളായി. പാചക മത്സരവും ഇതോടനുബന്ധിച്ച് സംഘടിപ്പിച്ചിരുന്നു. ഏഷ്യാനെറ്റ് ന്യൂസ്, ദുബായ്. ഒമാനിൽ ആരോഗ്യരംഗത്ത് ജോലി ചെയ്യുന്നവരുടെ യോഗ്യതാ സർട്ടിഫിക്കറ്റുകൾ കർശന പരിശോധനയ്ക്ക് വിധേയമാക്കും. നിലവിൽ ജോലി ചെയ്യുന്നവരുടെയും പുതുതായി ജോലിക്ക് വരുന്നവരുടെയും യോഗ്യതാ സർട്ടിഫിക്കറ്റുകൾ പരിശോധിക്കാനാണ് തീരുമാനം. ഒമാൻ ആരോഗ്യവകുപ്പ് നിർദ്ദേശിച്ചിട്ടുള്ള എല്ലാ യോഗ്യതകളുമുള്ളവരാണ് ആശുപത്രികളിൽ സേവനമനുഷ്ഠിക്കുന്നതെന്ന് ഉറപ്പാക്കാൻ കർശന സംവിധാനങ്ങൾ ഏർപ്പെടുത്താനാണ് തീരുമാനം. ആരോഗ്യവകുപ്പിൽ നിലവിൽ ജോലി ചെയ്യുന്നവരുടെയും പുതുതായി വരുന്നവരുടെയും യോഗ്യതാ സർട്ടിഫിക്കറ്റുകൾ കൂടുതൽ പരിശോധനയ്ക്ക് വിധേയമാക്കും. ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ ഓരോ സ്ഥാപനങ്ങളിലും നേരിട്ടെത്തി ജോലിക്കാരുടെ രേഖകൾ പരിശോധിക്കും. സ്പെഷ്യാലിറ്റി വിഭാഗങ്ങളിൽ സേവനമനുഷ്ഠിക്കുന്നവരുടെ കൃത്യമായ വിവരങ്ങൾ ശേഖരിക്കും. ആരോഗ്യ മന്ത്രാലയത്തിന് കീഴിലുള്ള സൈനിക ആശുപത്രി, സുൽത്താൻ ഖാബൂസ് യൂണിവേഴ്സിറ്റി ആശുപത്രി, പോലീസ് ആശുപത്രി തുടങ്ങിയ ഇടങ്ങളിൽ നിന്നുള്ളവരായിരിക്കും പരിശോധനയ്ക്ക് എത്തുക. ആശുപത്രികളിൽ ജീവനക്കാരുടെ നിയമനം നിരീക്ഷിക്കുന്നതിനായി വിദഗ്ധ സമിതിയെ നിയമിക്കും. ഒമാൻ മെഡിക്കൽ ബോർഡ് നൽകുന്ന സർട്ടിഫിക്കറ്റിന് തുല്യമായ യോഗ്യതയുള്ളവരാണ് ജോലി ചെയ്യുന്നതെന്ന് ഉറപ്പുവരുത്തുമെന്ന് ഒമാൻ മെഡിക്കൽ സ്പെഷ്യാലിറ്റി സിഇഒ ഡോക്ടർ അബ്ദുള്ള ബിൻ മുഹമ്മദ് അൽ ഫുതൈസി പറഞ്ഞു. ഏഷ്യാനെറ്റ് ന്യൂസ്, ഒമാൻ. ലഹരി വസ്തുക്കൾക്കും പുകവലിക്കുമെതിരായ പ്രചാരണത്തിനായി മജീഷ്യൻ ഗോപിനാഥ് മുതുകാൻ ഒമാനിലെത്തി. മസ്കറ്റിലെ ഇന്ത്യൻ സോഷ്യൽ ക്ലബും അൽഹയാത് എന്ന സന്നദ്ധ സംഘടനയും ചേർന്നൊരുക്കുന്ന പ്രചാരണ പരിപാടികളുടെ ഭാഗമായി മുതുകാട് നാളെ ഒമാനിൽ ജാലവിദ്യാ പ്രകടനം നടത്തും. സുൽത്താൻ ഖാബൂസ് യൂണിവേഴ്സിറ്റി കൾച്ചറൽ സെന്ററിലാണ് പരിപാടി. ചൊവ്വാഴ്ച ലിവയിലെ സലാം സ്പോർട്സ് ക്ലബിലും ബുധനാഴ്ച സോഹാറിലെ ഒമാൻ മെഡിക്കൽ കോളേജിലും വ്യാഴാഴ്ച റൂബി MBD ക്ലോക്ക് ടവറിലും മാജിക് ഷോ അരങ്ങേറും. എല്ലാ ദിവസവും വൈകിട്ട് 7 മുതലാണ് പരിപാടി. പ്രവേശനം സൗജന്യമായിരിക്കുമെന്ന് ക്ലബ് ഭാരവാഹികൾ അറിയിച്ചു. ദേശീയ വാർത്തകളിലേക്ക്. ഹിമാചൽ പ്രദേശ് സംസ്ഥാന തെരഞ്ഞെടുപ്പിൽ 74% പോളിംഗ് രേഖപ്പെടുത്തി. വോട്ടെടുപ്പ് സമാധാനപരമായിരുന്നു. തുടക്കത്തിൽ പോളിംഗ് മന്ദഗതിയിലായിരുന്നുവെങ്കിലും ഉച്ചയോടെ ആളുകൾ പോളിംഗ് ബൂത്തിലേക്ക് എത്തിത്തുടങ്ങി. തണുപ്പുകാലം തുടങ്ങിയതിനാലാണ് രാവിലെ പോളിംഗ് ശതമാനം കുറഞ്ഞത്. ആദ്യ 2 മണിക്കൂറിൽ 10% താഴെയായിരുന്ന പോളിംഗ് ഉച്ച തിരിഞ്ഞ് 3 മണിയോടെ 60%. വോട്ടെടുപ്പ് പൊതുവെ സമാധാനപരമായിരുന്നു. ഹിമാചൽ പ്രദേശിന്റെ ചരിത്രത്തിലെ ഏറ്റവും കൂടുതൽ സ്ഥാനാർത്ഥികളാണ് ഇത്തവണ മത്സരിച്ചത്, 459 പേർ. കോൺഗ്രസ് നേതാവ് വീർഭദ്ര സിംഗ് സ്വദേശമായ രാംപൂരിൽ വോട്ട് രേഖപ്പെടുത്തി. ഹിമാചൽ പ്രദേശ് മുഖ്യമന്ത്രി പ്രേംകുമാർ ധുമാൽ സമീർപൂരിലാണ് വോട്ട് ചെയ്തത്. കേന്ദ്ര വാണിജ്യ മന്ത്രി ആനന്ദ് ശർമ്മ ഷിംലയിൽ വോട്ട് ചെയ്തു. BJPയും കോൺഗ്രസും തമ്മിലാണ് ശക്തമായ മത്സരം. ഇടതുപക്ഷത്തിന്റെ നേതൃത്വത്തിൽ രൂപം കൊണ്ട മൂന്നാം മുന്നണി പല മണ്ഡലങ്ങളിലും ശക്തമായ ത്രികോണ മത്സരത്തിനും അവസരമൊരുക്കുന്നുണ്ട്. അടുത്ത മാസം 20 വോട്ടെണ്ണൽ. ഏഷ്യാനെറ്റ് ന്യൂസ്, ദില്ലി. അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന് 2 മാത്രം ശേഷിക്കെ ഇരു സ്ഥാനാർത്ഥികളും അവസാനഘട്ട പ്രചാരണത്തിലാണ്. ഒഹയോ, കൊളറാഡോ, വിസ്കോൺസിൻ തുടങ്ങിയ സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ചാണ് ഒബാമയും മിറ്റ് റോംനിയും പ്രധാനമായും പ്രചാരണം നടത്തുന്നത്. രഞ്ജി ട്രോഫി ക്രിക്കറ്റിൽ കേരളത്തിനെതിരെ ഹിമാചൽ പ്രദേശിന് 279 റൺസിന്റെ ലീഡ്. ഒന്നാം ഇന്നിംഗ്സിൽ ഹിമാചൽ 6-536 റൺസിന് ഡിക്ലെയർ ചെയ്തു. മൂന്നാം ദിനമായി ഇന്ന് കളി നിർത്തുമ്പോൾ കേരളം രണ്ടാം ഇന്നിംഗ്സിൽ 3 നഷ്ടത്തിൽ 28 റൺസ് എന്ന നിലയിലാണ്. ഒന്നാം ഇന്നിംഗ്സിൽ കേരളം 229 റൺസിന് പുറത്തായിരുന്നു. മഹേഷ് ഭൂപതി, രോഹൻ ബൊപ്പണ്ണ സഖ്യത്തിന് പാരീസ് മാസ്റ്റേഴ്സ് കിരീടം. ഫൈനലിൽ ഐസാം ഉൽഹ ഖുറേഷി, ജൂലിയൻ റോയർ സഖ്യത്തെയാണ് ഇന്ത്യൻ സഖ്യം തോൽപ്പിച്ചത്. സ്കോർ 7-6, 6-3. ഈ സീസണിലെ 4 ഫൈനലാണ് ഇന്ത്യൻ സഖ്യം കളിച്ചത്. നേരത്തെ ദുബായ് ATP ടൂർണമെന്റും ഭൂപതി ബൊപ്പണ്ണ സഖ്യം നേടിയിരുന്നു. ഫോർമുല 1 അബുദാബി ഗ്രാൻഡ് പ്രീ ലോട്ടസിന്റെ കിമി റായ്ക്കനൻ ഒന്നാം സ്ഥാനം. ആവേശകരമായ പോരാട്ടത്തിലാണ് റായ്ക്കനൻ ഒന്നാം സ്ഥാനം സ്വന്തമാക്കിയത്. ഫെറാറിയുടെ ഫെർണാണ്ടോ അലോൺസോ രണ്ടാമതും റെഡ്ബുളിന്റെ സെബാസ്റ്റ്യൻ വെറ്റൽ മൂന്നാമതും എത്തി. പോലീസ് കായികമേളയോടനുബന്ധിച്ച് നടന്ന പ്രദർശന ഫുട്ബോൾ മത്സരത്തിൽ MSP സ്കൂൾ മലപ്പുറം വിജയിച്ചു. സുപ്രതോ കപ്പിൽ രണ്ടാം സ്ഥാനക്കാരാണ് MSP സ്കൂൾ. 1990 ഫെഡറേഷൻ കപ്പ് നേടിയ കേരള പോലീസ് ടീമിനെ 1-2 MSP സ്കൂൾ മലപ്പുറം തോൽപ്പിച്ചത്. 1990 91
ഫെഡറേഷൻ കപ്പ് നേടിയ അതേ ടീമിനെയാണ് കേരള പോലീസ് മൈതാനത്തിറക്കിയത്. കുരുഗീസ് മാത്യു ആയിരുന്നു ക്യാപ്റ്റൻ. ഐ എം വിജയൻ, സി വി പാപ്പച്ചൻ, ഷറഫലി, ചാക്കോ തുടങ്ങി പഴയകാല പ്രമുഖരെല്ലാം തന്നെ അണിനിരന്നു. ഒരു മണിക്കൂർ നീണ്ടുനിന്ന മത്സരത്തിൽ സുബ്രത കപ്പിൽ രണ്ടാം സ്ഥാനക്കാരായ എം എസ് പി സ്കൂളിനായിരുന്നു മുൻതൂക്കമെങ്കിലും പഴയ കളിയും വിധിയും മറക്കാതെ കേരള പോലീസിലെ സീനിയേഴ്സും നിറഞ്ഞു നിന്നു. മൈതാനം നിറഞ്ഞു കളിച്ച കൊച്ചുമിടുക്കന്മാർ സീനിയേഴ്സിനെ വല്ലാതെ വിറപ്പിച്ചു. മികച്ച പാസും ഉരുക്കു കോട്ടപോലുള്ള പ്രതിരോധം തീർത്ത് കാണികളുടെ ശ്രദ്ധ പിടിച്ചുപറ്റി. നമ്മുടെ കൂടെ കളിക്കുന്നയാൾ നല്ല പുറത്തു പോയി നല്ല ട്രെയിനിങ് കൊടുത്ത് കുറച്ച് ഒരു മാസം നല്ല ട്രെയിനിങ് ഉണ്ട്. കാരണം നമുക്കറിയാം ഇവരെ കളി കണ്ടപ്പോൾ അറിയാം ഫിസിക്കിൻ്റെ കാര്യമായാലും സ്റ്റാമിന ഓക്കെ നമ്മുടെ അടുത്തുണ്ട്, സ്കില്ലുണ്ട്. ഫിസിക്കൽ കണ്ട നമുക്കറിയാം യുക്രൈൻ ടീമിനുണ്ട്, പക്ഷേ നല്ല ടീമാണ് ഇവർ. ആദ്യ പകുതിയിലും രണ്ടാം പകുതിയിലുമാണ് എം എസ് പി സ്കൂൾ ഗോളുകൾ നേടിയത്. കേരള പോലീസിന് ലഭിച്ച പെനാൽറ്റിയും ലക്ഷ്യം കണ്ടു. ഏഷ്യാനെറ്റ് ന്യൂസ് തിരുവനന്തപുരം. പ്രധാന വാർത്തകളിലേക്ക് ഒരിക്കൽ കൂടി. ഭൂപ്രശ്നത്തിൽ യു ഡി എഫിൽ പൊട്ടിത്തെറി. കേരള കോൺഗ്രസും ലീഗും ഇടയുന്നു. കോൺഗ്രസ് എം എൽ എമാർക്ക് വേണ്ടാത്ത സർക്കാരിനെ താങ്ങി നിർത്താൻ കേരള കോൺഗ്രസില്ലെന്ന് പി സി ജോർജ്. നിർണായക യു ഡി എഫ് യോഗം നാളെ. വിവാദങ്ങൾക്ക് മാധ്യമങ്ങളെ പഠിച്ച മുഖ്യമന്ത്രി. നിയമ ഭേദഗതികൾ ബന്ധപ്പെട്ട വകുപ്പുകൾ അറിഞ്ഞു തന്നെ. റവന്യൂ മന്ത്രിയുടെ അംഗീകാരമില്ലാത്തതൊന്നും റവന്യൂ വകുപ്പിൽ നടപ്പാവില്ലെന്നും മുഖ്യമന്ത്രി. ഭൂവിനിയോഗ പ്രശ്നം കൃഷിവകുപ്പിന്റേതാണെന്നും റവന്യൂ വകുപ്പിന് കാര്യമൊന്നുമില്ലെന്നും ധനമന്ത്രി കെ എം മാണി. വളപട്ടണം സംഭവത്തിൽ പോലീസിന് വീഴ്ച പറ്റിയിട്ടില്ലെന്ന് ഐ ജിയുടെ റിപ്പോർട്ട്. കോൺഗ്രസ് നേതാവിനെ ലോക്കപ്പിലാക്കിയത് കേസെടുത്ത ശേഷം. റിപ്പോർട്ട് എസ് ഐക്ക് അനുകൂലമാകുമെന്ന് നേരത്തെ അറിയാമായിരുന്നുവെന്ന് കെ സുധാകരൻ. പൊതുപ്രവർത്തകർ മിതത്വം പാലിക്കണമെന്ന് മുഖ്യമന്ത്രി. കെഎസ്ആർടിസി കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ. 1500-ലേറെ ബസ്സുകൾ കട്ടപ്പുറത്ത്. വരുമാനത്തിന്റെ ഇരട്ടി തുക അറ്റകുറ്റപ്പണിക്ക് വേണ്ടിവരുമെന്ന് കണക്കുകൾ.